നമസ്കാരം, കർമ്മ ഫ്രീക്കനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അർജുൻ മാധവൻ. ബിന്ദുവും കനകദുർഗയും ഒന്നും സാധാരണ സ്ത്രീകളല്ല, സാംസ്കാരിക നായകന്മാരാണ്, സാമൂഹിക പരിഷ്കർത്താക്കളാണ്. ഇവിടെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി ധൈര്യത്തോടെ ഇറങ്ങി വന്ന വലിയ വിപ്ലവകാരികളാണ്. പറഞ്ഞത് ഞാനല്ല, കർമ്മ ന്യൂസ് അല്ല, അർജുൻ മാധവനല്ല, പറഞ്ഞത് കോതമംഗലം മാർ അത്തനോഷ്യസ് കോളേജിലെ കോളേജ് മാഗസീനിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശമുണ്ടായിട്ടുള്ളത്. ചോദ്യം ഇത്രമാത്രമേ ഉള്ളൂ, എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ്, ഏത് താല്പര്യത്തിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നത്? ഉത്തരം ഇത്രമാത്രമേ ഉള്ളൂ, അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പർപ്പസ്ഫുള്ളായി കേരളത്തിൽ എന്താ പറയുക, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി തീരുമാനിച്ചുറപ്പിച്ച തീവ്ര നിലപാടുള്ള ആളുകൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ നിന്നുള്ളത്. ഇനി ഇതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നാണ് പറയുന്നതെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് പരിശോധിച്ചാൽ മനസ്സിലാവും, മാഗസീൻ എഡിറ്റോറിയൽ ഉൾപ്പെടെ തലപ്പത്തിരിക്കുന്ന എല്ലാവരും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ആളുകളാണ്, തീവ്ര ഇടതു നിലപാടുകളോട് യോജിപ്പുള്ള ആളുകളാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, മനഃപൂർവ്വമാണ്, സ്ഥാപിത താല്പര്യത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വിവാദങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. മാഗസീൻ്റെ പരാമർശങ്ങൾ അവിടം കൊണ്ടൊന്നും തീരുന്നില്ല. മീശ നോവലിന് ഐക്യദാർഢ്യം, ആർപ്പോ ആർത്തവത്തിന് അഭിനന്ദനങ്ങൾ തുടങ്ങി ഒരുപാട് വിവാദ പരാമർശങ്ങളുള്ള ഒരു മാഗസീൻ തന്നെയാണിത്. ഇനി ഇവർ പറയുന്ന ഫാക്ട്സിനെ നമുക്കൊന്ന് കോൺട്രഡിക്ട് ചെയ്യാം. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും ഒക്കെ ചെയ്ത പണി തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. ഞങ്ങളും ഇവിടെ സാമൂഹിക പരിഷ്കർത്തനത്തിന് വേണ്ടിയാണ് പോരാടുന്നത് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഗുരുവും രാജാറാം മോഹൻ റോയി ഒന്നും രാത്രി 12 മണിക്ക് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി മൊബൈൽ ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് ചടങ്ങ് തീർക്കാൻ വേണ്ടി എന്താ പറയുക, ശബരിമല ഓടിക്കേറി തിരിച്ചു വന്ന ഭീരുക്കളല്ല ഇവരാരും. ഇവരെല്ലാം ആളുകളെ കൂട്ടി നെഞ്ചു വിരിച്ച് ധൈര്യത്തോടുകൂടി തന്നെയാണ് ഇവിടുത്തെ വ്യവസ്ഥിതികളെ എതിർക്കുവാൻ വേണ്ടി പോയിട്ടുള്ളത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവരുടെ പുറകിലൊക്കെ കേരളം ഒന്നാകെ അണിനിരന്നിരുന്നു, നിങ്ങളുടെ പുറകിൽ 2, 3, 5 ആളുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കെതിരെയാണ് കേരളം ഒന്നാകെ അണിനിരക്കുന്നത് എന്നുള്ള വസ്തുതയും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, മനഃപൂർവ്വം തന്നെയാണ് ഇത്തരത്തിലുള്ള ലേഖനങ്ങൾ പടച്ചുവിടുന്നത് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അന്നും ഇവരെ സാംസ്കാരിക നായകർ എന്ന് വിളിച്ച ആളുകൾക്കെതിരെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങളെ നിങ്ങൾ വർഗീയവാദികളാക്കി, എനിക്കെതിരെയൊക്കെ വലിയ ക്യാമ്പയിനുകൾ നടത്തുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു. പക്ഷേ ഒരൊറ്റ കാര്യം പറഞ്ഞുകൊള്ളട്ടെ, സത്യം അത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. ഇനി എത്രയൊക്കെ സാംസ്കാരികമായിട്ടുള്ള പരിഷ്കർത്തനത്തിനാണ് നിങ്ങൾ ഇറങ്ങി വന്നത് എന്ന് പറഞ്ഞാലും ഒരു പ്രശ്നവും ഉണ്ടാകാതിരുന്ന കേരളത്തിൽ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് പർപ്പസ്ഫുള്ളായി ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി സ്ഥാപിത താല്പര്യങ്ങളുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിൽ ഇറങ്ങി വന്ന ആളുകളായിട്ട് നിങ്ങളെ കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ എന്ന് മാത്രം ഒരിക്കൽ പറഞ്ഞു വെച്ചുകൊള്ളട്ടെ. ഇനി ഇവരുടെയെല്ലാം ബാക്ക്ഗ്രൗണ്ടുകളിലേക്ക് വരാം. കിസ് ഓഫ് ലവ് ഉൾപ്പെടെയുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി ലഭിച്ച് പ്രശസ്തി ആർജിച്ച സമരങ്ങളുടെയെല്ലാം തലപ്പത്തിരുന്നു കൊണ്ട് ചുക്കാൻ പിടിച്ച ആളുകളാണ് ഒരു ദിവസം ഭക്തിയുടെ പേരിൽ ഇറങ്ങി വന്നത്, അല്ലെങ്കിൽ ഭക്തിയുടെ പേരിൽ സുപ്രീം കോടതി വിധിയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ഇറങ്ങി വന്നത്. പോലീസ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഇത്തരത്തിലുള്ള ആളുകൾ സാമൂഹിക പരിഷ്കർത്തനത്തിനാണ് വന്നത് എന്ന്, സാംസ്കാരികമായിട്ടുള്ള മാറ്റം ഇവിടെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സാംസ്കാരിക നായകരായിട്ടാണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആളുകളുണ്ടാവും. പക്ഷേ കേരളീയ സമൂഹത്തിന് നിങ്ങളെ കേരളത്തിൽ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വന്ന ഒരു കൂട്ടം ആളുകളായിട്ട് മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇനി വിവേകാനന്ദനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ ഞങ്ങളും സാംസ്കാരിക നായകന്മാരാണ് അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താക്കളാകും എന്ന് വിചാരിച്ചിട്ടാണ് ഈ പണിയൊക്കെ ചെയ്തതെങ്കിൽ ആ വെള്ളമൊക്കെ അങ്ങ് വാങ്ങി വെച്ചാൽ മതി. നിങ്ങളെയൊന്നും അംഗീകരിക്കാനും നിങ്ങളെയൊന്നും അഭിനന്ദിക്കുവാനും കേരളീയ സമൂഹത്തിനെ കിട്ടില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കലാപകാരികൾക്കെല്ലാം വേണ്ടി ചുക്കാൻ പിടിക്കുന്ന ആളുകളുടെ പിന്നിലുള്ള താല്പര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു ദിവസം വീണ്ടും മറ്റൊരു വിഷയവുമായിട്ട് കർമ്മ ഫ്രീക്കനിൽ വീണ്ടും എത്തുന്നതായിരിക്കും. സൈനിങ് ഓഫ്, അർജുൻ മാധവൻ. താങ്ക് യു സോ മച്ച്.